ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അതായത് കുറച്ച് പ്ലാന്റുകൾ, ഹാങ്ങിങ് പ്ലാന്റുകൾ ഞാൻ ഓൺലൈൻ വഴി വരുത്തിയതാണ്. വളരെ മനോഹരമായ ഹാങ്ങിങ് പ്ലാന്റുകളാണ്. പക്ഷേ ഇത് കുറച്ച് ചെറുതാണ് ഈ ഹാങ്ങിങ് പ്ലാന്റ്. ഇതിനെ ഇനി വളർത്തിയെടുക്കണം. അതൊരു വെല്ലുവിളി തന്നെയാണ്. വളർത്തി കിട്ടിയാൽ നല്ല രീതിയിൽ ഉള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റുകളാണ് ഇതിൽ എനിക്ക് അവർ അയച്ചു തന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരറിയത്തില്ല, പക്ഷേ ഇത് വളർന്നു നിൽക്കുന്നത് കണ്ടാൽ വളരെ ഭംഗിയുള്ള ഒരു ചെടിയായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ വരുത്തിയത്. ഇതിൻ്റെയൊക്കെ പേര് ഇനി കണ്ടുപിടിക്കണം. കുറച്ച് പ്ലാന്റിൻ്റെ പേര് അറിയാം. ഇതിൽ നല്ല പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ചെറിയ ചെറിയ പൂക്കളുണ്ടാകും. ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല രീതിയിൽ വളർന്ന് താഴോട്ട് വരികയും കൊച്ചു ചുവന്ന പൂക്കളുള്ള ഒരു പ്ലാന്റാണത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിലും നല്ല പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. നല്ല പാക്കിംഗ് ആണ് അവർ അയച്ചു തന്നത്. കുഴപ്പമില്ലാത്ത പാക്കിംഗ് ഒക്കെയാണ്. ഇത് നല്ല ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരുപാട് പിടിച്ചു വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാകുന്നത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഈ കാണുന്നത്. സ്ട്രിംഗ് ഓഫ് പേൾസ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഒരു മുത്തുമണി പോലെ തന്നെ കിടക്കുന്ന ഒരു ചെടിയാണ് ഇത്. ഓരോ ചെറിയ ഒരു പീസാണ് അതിലുള്ളത്. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. പക്ഷേ പ്ലാന്റ് ഒരല്പമേ ഉള്ളൂ. ഇതിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാലും കഴിവതും വളർത്താൻ ശ്രമിക്കുന്നു. വളർന്നു കിട്ടട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇതും നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കാക്ടസ് പോലെ തോന്നുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിലും ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് കിട്ടിയപ്പോൾ വളരെ ചെറിയ പ്ലാന്റ് ആണ്. ഇതെല്ലാം വളരെ ചെറിയ പ്ലാന്റുകളാണ്. ഇതും നേരത്തെ കാണിച്ചതുപോലെയുള്ള ഒരു ചെറിയ ചെടി തന്നെയാണ്. പക്ഷേ ഇത് ഒരുപാട് വളർന്നു കഴിയുമ്പോൾ നല്ല മനോഹരമായ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് മാറും. അപ്പോൾ ഇതിനെ വളർത്തിയെടുക്കുക എന്നതാണ് ദുഷ്കരം. ഓൺലൈനിൽ കൂടി നമ്മൾ കഴിവതും വാങ്ങുമ്പോൾ നമ്മൾ അതിൽ അവർ കാണിക്കുന്ന ഒരു പിക്ചർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ പ്ലാന്റ് ആണെന്ന്. പക്ഷേ കിട്ടുമ്പോഴേ അറിയത്തുള്ളൂ ഒരു വളരെ ചെറിയ പ്ലാന്റുകളാണ്. ഇതും നേരത്തെ കാണിച്ച സ്ട്രിംഗ് ഓഫ് പേൾസ് പോലത്തെ വേറെ ഒരു ടൈപ്പാണ്. അങ്ങനെ ഒരു 3 ടൈപ്പ് അത് തന്നെ ഉണ്ട്. ഇതും വേറെ ടൈപ്പ് പ്ലാന്റ് ആണ്. എന്തായാലും വളർന്നു വരുമ്പോൾ അറിയാം. ഇതിൻ്റെ അകത്ത് ഒരു പാക്കിംഗ് ഉണ്ട്. നല്ല ഒരു നെറ്റ് ഉള്ള ഒരു പാക്കിങ്ങിലാണ് ഇവർ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ ചെടി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. സത്യം പറഞ്ഞാൽ അത് ഞാൻ അതിൻ്റെ ഫോട്ടോ കണ്ടാണ് ഞാൻ വാങ്ങിയത് തന്നെ. ഇതിൻ്റെ പേര് സ്റ്റിങ്സ് ഓഫ് ബനാനാസ് എന്നാണ്. അതിൻ്റെ ഒരു ബനാന പോലെയാണ് അതിൻ്റെ ഇല നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇത് പേരറിയത്തില്ല, പക്ഷെ നല്ല ഒരു പൂക്കളുള്ള പ്ലാന്റാണ്. നമ്മൾ നഴ്സറികളിലൊക്കെ പോയി വാങ്ങുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചില അപൂർവം പ്ലാന്റുകളൊന്നും നഴ്സറികളിൽ കിട്ടാറില്ല എന്നതാണ് സത്യം. സാധാരണ ചെറിയ നഴ്സറികളിലൊന്നും കിട്ടാറില്ല. അപ്പോൾ ഈ ഓൺലൈൻ മാത്രമേ നമുക്ക് വാങ്ങുവാൻ വേണ്ടി ആശ്രയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കിട്ടുന്നതാകട്ടെ ഇതുപോലുള്ള ചെറിയ തൈകളുമായിരിക്കും. ഒരു ഫോട്ടോയിൽ കാണിക്കുമ്പോഴൊക്കെ വലിയ പടങ്ങളായിട്ടൊക്കെ കാണിക്കും. പക്ഷേ നമുക്ക്
കയ്യിൽ കിട്ടുമ്പോഴാണ് അറിയുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ പ്ലാന്റുകളായിരിക്കും അവർ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിനെ നശിക്കാതെ സംരക്ഷിച്ചെടുക്കുക എന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഞാൻ നടാൻ പോവുകയാണ്. ചകിരിച്ചോറ്, മണ്ണിര കമ്പോസ്റ്റും പെർലൈറ്റും കൂടി ചേർന്ന മിശ്രിതത്തിലാണ് നടന്നത്. കാരണം പെട്ടെന്ന് വേരോട്ടം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വളരെ ചെറിയ പ്ലാന്റാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ വേരോട്ടമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറും പെർലൈറ്റിലും ഒക്കെയാണ് നടുന്നത്. പാക്കിംഗ് ഒക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ചെറിയ നെറ്റ് പോലുള്ള എന്തോ സാധനമാണ്. അതിലാണ് ഇത് കവർ കട്ട് ചെയ്യാതെയും വെക്കാമെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചു, കുറച്ച് കട്ട് ചെയ്യാതെയും വെച്ചു. കട്ട് ചെയ്യാതെ വെച്ചതിൽ പക്ഷേ കൂടുതൽ വേര് പുറത്തോട്ട് വരുന്നില്ല. വളരെ ശക്തിയായിട്ട് വളർന്നെങ്കിൽ മാത്രമേ വേര് പുറത്തോട്ട് വരികയുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാനിത് ഇളക്കി മാറ്റി നടുകയാണ്. വളരെ ചെറിയ ചെടിയാണ്, സൂക്ഷിച്ച് നട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഇല്ല, കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഈ വീഡിയോയുടെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടുകാരെ ഇതുപോലെ ഓൺലൈനിൽ വരുത്തുമ്പോൾ ചെടിയുടെ വലിപ്പമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വരുത്താൻ ശ്രമിക്കുക. ഇത് കുഴപ്പമില്ല, പക്ഷേ വില അല്പം കൂടുതലാണ്. ഒരു തൈക്ക് 80 രൂപ വെച്ചാണ് അവർ വാങ്ങിയത്, പിന്നെ കൊറിയർ ചാർജ്. ഇതിൻ്റെ വേരുകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിലതൊക്കെ അങ്ങനെ തന്നെ നട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് വലിയ ചട്ടിലോട്ട് മാറ്റി നടുമ്പോൾ നോക്കാം വേരുകളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ടോ എന്ന് നോക്കാം. അതിനുവേണ്ടിയാണ് നട്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി എൻ്റെ ഈ വീഡിയോ കണ്ടതിന്. എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.